നോക്കാൻ പോകുന്നത് ദ വില്ലേജ് ബ്ലാക്ക്സ്മിത്ത് എന്ന് പറയുന്ന പോയമാണ്. എഴുതിയത് ഹെൻറി വാഡ്സ്വർത്ത് ലോങ്ഫെലോയാണ്. ഹെൻറി വാഡ്സ്വർത്ത് ലോങ്ഫെലോയെ കുറിച്ച് നോക്കിയാൽ വാസ് ആൻ അമേരിക്കൻ പോയറ്റ് ആൻഡ് എഡ്യൂക്കേറ്റർ ഹൂസ് വർക്ക്സ് ഇൻക്ലൂഡ് പോൾ റെവറീസ് റൈറ്റ്, ദ സോങ് ഓഫ് ഹിയാവത്ത ആൻഡ് ഇവെങ്കിലൈൻ. He was also the first American to translate Dante's Divine Comedy. His first major poetry collections were Voices of the Night 1839 and Ballads and Other Poems 1841. He died in 1882. Longfellow wrote predominantly lyric poems, known for their musical quality and often presenting stories of mythology and legend. അപ്പോൾ ഇദ്ദേഹം ഒരു അമേരിക്കൻ പോയറ്റൊക്കെ ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വർക്ക്സാണ് പോൾ റെവറീസ് റൈഡും അതുപോലെ തന്നെ ഹിയാവത്ത ആൻഡ് എവങ്കലി, പിന്നെ ഡാൻറ്റയുടെ ഡിവൈൻ കോമഡി എന്ന് പറയുന്ന വർക്ക്, ദ ഡിവൈൻ കോമഡി എന്ന് പറയുന്ന വർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഇദ്ദേഹമാണ്. ഇനി നമുക്ക് കവിതയിലോട്ട് പോകാം. Under a spreading chestnut tree, the village smithy stands. The smith, a mighty man is he, with large and sinewy hands, and the muscles of the brawny arms are strong as iron bands. അപ്പം ഒരു ചെസ്റ്റ്നട്ട് ട്രീയുടെ അടിയിൽ അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വലുതായി നിൽക്കുന്ന ഒരു ചെസ്റ്റ്നട്ട് ട്രീയുടെ അടിയിലാണ് നമ്മുടെ വില്ലേജ് സ്മിത്തി അല്ലെങ്കിൽ ഗ്രാമത്തിലെ ആല. ദ സ്മിത്ത് ഈസ് എ മൈറ്റി. അതുമാത്രമല്ല, ഈ സ്മിത്ത് എന്ന് പറയുന്ന, അതായത് കൊല്ലപ്പണിക്കാരൻ എന്ന് പറയുന്ന വളരെ സ്ട്രോങ്ങും അതുപോലെ തന്നെ ലാർജ് ആൻഡ് സിൻവി ഹാൻഡ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര ശക്തിയുള്ളതും വിശാലമായുള്ള കൈകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ബ്രൗണി ആംസ് എന്ന് വെച്ചാൽ ആ ബ്രൗൺ കളറുള്ള ഹാൻഡ്സിൻ്റെ മസിൽസ് എന്ന് വെച്ചാൽ അയൺ ബാൻഡ്, ഇരുമ്പ് ദണ്ടിനോട് സമമാണ്, അല്ലെങ്കിൽ അത്രയും ശക്തിയുണ്ട് ഈ അദ്ദേഹത്തിൻ്റെ മസിൽസിനെന്നാണ് പറയുന്നത്. His hair is crisp and black and long. His face is like a tan. His brow is wet with honest sweat. He earns whatever he can and looks the whole world in the face, for he owes not any man. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹെയർ വളരെ ക്രിസ്പാണ്, ബ്ലാക്കാണ്, അതുപോലെ തന്നെ ലോങ് ആണ്. ക്രിസ്പ് എന്ന് വെച്ചാൽ ഈ മയം ഒന്നും ഇല്ലാത്ത നല്ല ക്രിസ്പായിട്ടിരിക്കുന്ന മുടി, പിന്നെ ബ്ലാക്കുമാണ്, അതുപോലെ തന്നെ ലോങ് ഹെയർ ആണ്. ഇദ്ദേഹത്തിൻ്റെ ഫേസ് എന്ന് വെച്ചാൽ ഭയങ്കര ടാൻ എന്ന് വെച്ചാൽ സിമിലർ ടു ടാൻ എന്ന് വെച്ചാൽ ഈ സൂര്യപ്രകാശം പറ്റി കളറൊക്കെ വ്യത്യാസം വന്ന് ഭയങ്കര ഒരു കളർ മാറ്റമൊക്കെ വന്ന രീതിയിലുള്ള ഡാർക്കായിട്ടിരിക്കുന്ന ഒരു ഫേസാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഐബ്രോ, നമ്മുടെ കണ്ണിൻ്റെ പുരികം, ആ സമയം അവിടെയൊക്കെ വിയർപ്പ് തുള്ളികൾ വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എഫേർട്ടിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത പണിയുടെ ഫലമായിട്ടുള്ള ഹോണസ് സ്വെറ്റാണ്. അതായത് അദ്ദേഹം അധ്വാനിച്ചതിൻ്റെ ഫലമായി ക്രിയേറ്റ് ചെയ്ത സ്വെറ്റാണ്. അപ്പം ഹി ഏൺസ് വാട്ട് എവർ ഹി ക്യാൻ ആൻഡ് ലുക്സ് ദ ഹോൾ വേൾഡ് ഇൻ ദ ഫേസ്, ഫോർ ഹി ഓസ് നോട്ട് എനി മാൻ. അതായത് അദ്ദേഹത്തിന് സാധിക്കുന്ന എല്ലാം ഏൺ ചെയ്യും, അല്ലെങ്കിൽ എല്ലാം ഈ അധ്വാനത്തിലൂടെ നേടിയെടുക്കും. അദ്ദേഹം എല്ലാ ലോകത്തെ മുഴുവൻ അവരുടെ മുഖങ്ങളിലാണ് നോക്കുന്നത്. അതായത് നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലല്ലേ നമ്മൾ മുഖത്ത് നോക്കാതെ നടക്കുള്ളൂ. അപ്പോൾ മുഖത്ത് നോക്കാം, അതായത് അദ്ദേഹത്തിന് ആർക്കും ഒന്നും കൊടുക്കാനില്ല, അദ്ദേഹം ആരോടും കടപ്പെട്ടവനല്ല. വീക്ക് ഇൻ വീക്ക് ഔട്ട് ഫ്രം മോൺ ടിൽ നൈറ്റ് you can hear his bellows blow. You can hear him swim his heavy sludge with measured beat and slow, like a sexton ringing the village bell when the evening sun is low. അപ്പോൾ വീക്ക് ഇൻ വീക്ക് ഔട്ട് ഫ്രം മോർണിംഗ് ടിൽ നൈറ്റ് എന്ന് വെച്ചാൽ ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ അദ്ദേഹത്തിൻ്റെ ആലയിൽ നിന്നും ഇങ്ങനെ ബെല്ലോസ് ബ്ലോ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പണിയെടുക്കുന്നതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹെവി സ്ലഡ്ജ് വെച്ച് അടിക്കുന്ന, മെറ്റലിൽ അടിക്കുന്ന എന്ന് വെച്ചാൽ വലിയ ചുറ്റികയൊക്കെ എടുത്ത് വെച്ച് ഈ ഇരുമ്പിലൊക്കെ അടിക്കില്ലേ, ആ സൗണ്ടൊക്കെ കേൾക്കും. പിന്നെ ഈ ഇതെന്ന് വെച്ചാൽ ഭയങ്കര മെഷേർഡാണ്. എന്ന് വെച്ചാൽ കൃത്യമായ ഇടവേളകൾ ഇങ്ങനെ ആ ടൂൺ അറിയാമല്ലോ, ആ മെറ്റലിൽ ആ ചുറ്റുക വന്ന് വീഴുന്ന അതേ ടോണിലാണ് വന്ന് വീഴുന്നത്, ഒരേ ഇൻ്റർവെല്ലിലാണ് വന്ന് വീഴുന്നത്. എങ്ങനെയാണ് ഒരു സെക്സ്റ്റൺ വില്ലേജ് ബെല്ല് റിങ് ചെയ്യുന്നത്, അതായത് ഒരു കപ്പിയാരി ഇങ്ങനെ വില്ലേജ് ബെല്ല് മണി അടിക്കുന്ന കണക്കാണ് ഈ കൊല്ലപ്പണിക്കാരൻ്റെ പണി. And children's coming home from school look in at the open door. They love to see the flaming forge and hear the bellows roar and catch the burning sparks that fly like a chaff from the threshing floor. അപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഈ ആലയുടെ അടുത്തൂടെ പോകുമ്പോൾ ഈ തുറന്ന് നടക്കുന്ന ഡോറിൽ കൂടെ അകത്തോട്ട് നോക്കാറുണ്ട്. അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഈ ആലയുടെ ഈ തീ കൂട്ടി കൊടുക്കുന്നതും, അതുപോലെ ഈ പണിയെടുക്കുമ്പോൾ ഈ സൗണ്ട് ഉണ്ടാകുന്ന ആ റോറ് പോലത്തെ, ആ മുഴക്കം പോലത്തെ സൗണ്ട് കേൾക്കാനും, ഈ ചുറ്റി വെച്ച ആ ചുട്ട ഇരുമ്പിലടിക്കുമ്പോൾ ഉള്ള ആ തീപ്പൊരിയൊക്കെ പിടിക്കാനൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അതായത് ഈ തീപ്പൊരി പിടിക്കുന്നതിന് ഇവിടെ കമ്പയർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ കറ്റ അടിക്കുമ്പോൾ അതിനകത്ത് നിന്ന് ഇങ്ങനെ നെല്ല് വന്ന് വീഴുന്നത് പിടിക്കുന്ന കണക്കാണ് ഈ തീപ്പൊരി ക്യാച്ച് ചെയ്യുന്നതും പറയുന്നത്. ഹി ഗോസ് ഓൺ സൺഡേ ടു ദ ചർച്ച് ആൻഡ് സിറ്റ്സ് എമംഗ് ഹിസ് ബോയ്സ്. ഹി ഹിയേഴ്സ് ദ പാഴ്സൺ പ്രേ ആൻഡ് പ്രീച്ച്. He hears his daughter's voice singing in the village choir, and it makes his heart rejoice.
അപ്പോൾ ഇദ്ദേഹം ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ ബോയ്സിൻ്റെ അടുത്തൊക്കെ ഇയാൾ പോയി ഇരിക്കാറുണ്ട്. അവിടെ ചെന്നിട്ട് ഇയാൾ പാഴ്സൺ അല്ലെങ്കിൽ പുരോഹിതൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ പള്ളിയിലച്ഛൻ എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രേയും പ്രാർത്ഥനയും പ്രീച്ചും ഒക്കെ കേൾക്കും. അതുപോലെ തന്നെ ഈ അദ്ദേഹത്തിൻ്റെ ഈ ആലപ്പണിക്കാരൻ്റെ മകളുടെ പാട്ടുണ്ട്, അതായത് വില്ലേജ് കോയറി പാടുന്ന ആ പാട്ടും കേൾക്കും. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ റിജോയ്സ് അല്ലെങ്കിൽ സമാധാനപ്പെടുത്തുകയോ സാന്ത്വനപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഇറ്റ് സൗണ്ട്സ് ടു ഹിം ലൈക്ക് ഹെർ മദേഴ്സ് വോയിസ് സിംഗിങ് ഇൻ പാരഡൈസ്. ഹി must think of her once more, how in the grave she lies. And with this hard rough hand he wipes a tear out of his eyes. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പാട്ട് കേൾക്കുമ്പോൾ ഇയാൾക്ക് അവളുടെ അമ്മേരെ കുറിച്ച് ഓർമ്മ വരും. അതായത് സ്വർഗത്തിൽ നിന്ന് പാടുന്നതായിട്ടുള്ള ആ ഫീൽ, അവർ മരിച്ചു പോയതാണ്. അപ്പം അല്ലാതെ ഓർമ്മ വരും. അതുപോലെ തന്നെ ഇയാൾ ചിന്തിക്കും അവരെങ്ങനെയായിരിക്കും തൻ്റെ ഗ്രേവിൽ കിടക്കുക അല്ലെങ്കിൽ ഈ കുഴിമാടത്തിൽ കിടക്കുക എന്നുള്ളതും ചിന്തിക്കും. പിന്നെ ഇതൊക്കെ ആലോചിച്ച് വരുന്ന വിഷമത്തിൻ്റെ കണ്ണുനീർത്തുള്ളി അദ്ദേഹത്തിൻ്റെ റഫ് ആൻഡ് ഹാർഡ് ഹാൻഡ്സ് വെച്ച് ഇങ്ങനെ വൈപ്പ് ചെയ്യും, അല്ലെങ്കിൽ തുടച്ചു മാറ്റും. ടോയിലിംഗ് റിജോയ്സിങ് സോറോയിങ് one word through his life he goes. Each morning sees some task begin, each evening sees it close. Something attempted, something done. He has earned a night's repose. അപ്പോൾ എല്ലാ ദിവസവും ഇയാളുടെ ഇതേപോലെയാണ് പോകുന്നത്. ടോയിലിംഗ് റിജോയ്സിങ് സോറോ, ഇങ്ങനെ കഷ്ടപ്പെടുന്നു, സമാധാനം കിട്ടുന്നു, വീണ്ടും സങ്കടം വരുന്നു, ഇങ്ങനെയുള്ള സർക്കിളിലാണ് പോണത്. അതുപോലെ തന്നെ എല്ലാ മോർണിംഗും ഇയാൾക്കൊരു പുതിയ ടാസ്ക് കൊടുക്കും. ഈവനിങ്ങോടുകൂടി അതിനൊരു ഫലവും കണ്ടു കാണും. ചിലത് അറ്റംപ്റ്റഡ് ആയിരിക്കും, അതായത് ചിലത് മുഴുവിപ്പിക്കാൻ പറ്റില്ല, ചിലത് തീർത്ത് വെച്ച് കാണും. എന്നിട്ടാണ് ഇയാൾ നൈറ്റിൽ റിപ്പോസിന് പോകുന്നത്, അല്ലെങ്കിൽ ഒരു വിശ്രമത്തിന് വേണ്ടി പോകുന്നത്. താങ്ക്സ് ടു thee, my worthy friend, for lessons thou hast taught. Thus at flaming force of life our fortunes must be wrought. Thus on its sounding anvil shaped each burning deed and thought. അപ്പം ലാസ്റ്റ് ഈ പോയിട്ട് നന്ദി പറയുകയാണ്. എന്തിനാണ്? ഈ വേർത്തി ഫ്രണ്ട് അല്ലെങ്കിൽ ഈ കൊലപ്പണിക്കാരൻ്റെ അടുത്ത് നന്ദി പറയുക, സ്മിത്തിൻ്റെ അടുത്ത് നന്ദി പറയുകയാണ്. എന്തിന്? ലൈഫിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ലെസൺ പഠിപ്പിച്ചു കൊടുത്തതിന്. എന്താണ് ആ ലെസൺ എന്ന് നമുക്കിനി നോക്കാം. നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതമാകുന്ന ആലയിലിട്ട് കഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ പരുവപ്പെടുത്തി ഉണ്ടാക്കണമെന്നാണ് ഈ പോയിട്ട് പറയുന്നത്. അതായത് നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം നമ്മുടെ ജീവിതത്തിലാവുന്ന ആലയിലിട്ട് പരുവപ്പെടുത്തിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ നേടാൻ എന്ന് പറഞ്ഞാണ് ഈ പോയം അവസാനിപ്പിക്കുന്നത്. ഇതാണ് നമ്മുടെ ചാപ്റ്റർ.